ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ മഹാഗണപതേ നമോ. ഓം ദും ദുർഗായേ നമ. ശ്രീമദ് ദേവി മഹാഭാഗവതം 5-ാം സ്കന്ധം 5-ാം അധ്യായം ദൈത്യസൈന്യ പരാജയം. ആദ്യത്തെ 4 അധ്യായങ്ങളിലായി രുദ്രഭഗവാന്റെ ശ്രേഷ്ഠത്വവും മഹിഷാസുര ജനനവും ദേവദൈത്യ യുദ്ധത്തെക്കുറിച്ചുമാണ് നമ്മൾ കണ്ടത്. വ്യാസൻ അതു കേട്ടു സഹസ്രാക്ഷൻ വീണ്ടും ഗുരുവോടോദിനാൻ, ഹയാരിയെ നശിപ്പിക്കുവാൻ യുദ്ധോദ്യോഗം നടത്തുവൻ. കീർത്തിയോ സുഖമോ നാടോ സിദ്ധിക്കായത്നമെന്നിയെ, അലസന്മാരെ വാഴ്ത്തിയിടാ ഭീരുവും യത്നശാലിയും. യതിക്കു ഭൂഷണം ജ്ഞാനം ദോഷം വിപ്രന്നു ഭൂഷണം, യത്നവും ശത്രുവധവും ഭൂതികാംക്ഷിക്കു ഭൂഷണം. യത്നത്താൽ ഹതരായി വൃത്രൻ വലൻ നമുജി എന്നിവർ, ഏവം മഹിഷനെയും ഞാൻ കൊല്ലുവൻ മുനിസത്തമാ. ബലം ദേവാചാര്യനങ്ങു വജ്രമെന്നുത്തമായുധം, തുണയ്ക്കാൻ വിഷ്ണുവും പിന്നെ നിത്യൻ ഹരനുമുണ്ടുമേ. ജപിക്ക രക്ഷോഘ്നമന്ത്രം മഹിഷൻ നേർക്കുസേനയെ, നയിച്ചു യുദ്ധതന്ത്രം ഞാൻ നടത്തിക്കൊള്ളുവൻ മുനേ. വ്യാസൻ ദേവരാജന്റെ ഈ വാക്കു കേട്ടു മന്ദസ്മിതത്തോടും യുദ്ധോദ്യതൻ ശക്രനോടു ചൊന്നാനേവം ബൃഹസ്പതി. പ്രേരിപ്പിക്കുന്നില്ല നിന്നെ തടുക്കുന്നതുമില്ല ഞാൻ, ജയാജയങ്ങളടരിൽ സന്ദിഗ്ധതയിലാകയാൽ. നിനക്കിതിൽ കുറ്റമില്ല ചറ്റും ദുഃഖസുഖാദികൾ, വരുവാനുള്ളൊരു കാര്യത്തിൽ വരും ദൈവേച്ഛ പോലവേ. ഓർമ്മയില്ലേ നിനക്കെൻ്റെ ഭാര്യയെ കട്ടതന്നു ഞാൻ, ദുഃഖമോ സുഖമോ ഭാവി എന്നെങ്ങാനും ഗ്രഹിച്ചിതോ. ഗൃഹസ്ഥനായി ബന്ധുവാമചന്ദ്രൻ അന്നെൻ്റെ പത്നിയെ, വരിക്കയാൽ സർവസുഖ നാശത്താൽ എത്ര കേണു ഞാൻ. ലോകം പുകഴ്ത്തുന്നിതെന്നെ ബുദ്ധിമാനെന്നു സർവദാ, എങ്ങുപോയൻ ബുദ്ധിയെല്ലാം പത്നിയെ കട്ട മാത്രയിൽ. ഉപായം ചെയ്കതാൻ വേണം അതിനാൽ ബുദ്ധിയുള്ളവൻ, നൂനം ദൈവേച്ഛ പോൽ മാത്രം കാര്യസിദ്ധി വരും വിഭോ. വ്യാസൻ അർത്ഥവത്തായി സത്യമാമീ ഗുരുവാക്യം ശ്രവിച്ചുടൻ, ബ്രഹ്മാവിനെ ചെന്നു കൂപ്പിച്ചൊന്നാനേവം ശചീപതി. പിതാമഹസുരാധ്യക്ഷ ദാനവൻ മഹിഷാഭിതൻ, കൂട്ടുന്നു യുദ്ധസന്നാഹം നാഗത്തെ കീഴടക്കുവാൻ. മറ്റനേകം ദാനവന്മാർ പോരിൽ സാമർഥ്യമുള്ളവർ, തത്സൈന്യത്തിൽ ചേർന്നു നിൽപ്പുണ്ടുഗ്രന്മാർ പോർ കൊതിക്കുവോർ. അതിനാൽ പേടി പെരുകി നിൻ സകാശത്തിൽ വന്നതാം, സർവജ്ഞൻ നീ മഹാഭാഗ സാഹായ്യം ചെയ്കമേ പ്രഭോ. പോക നാമേവരും കൂടി വെള്ളിമാമലയിൽ ദ്രുതം, ഹരനെയും പിന്നെ മഹാബലനാം വിഷ്ണു തന്നെയും മുൻനിർത്തി ദേശകാലാദിയൊത്തു ചിന്തിച്ചുകൊണ്ടു നാം ദേവന്മാരേവരും ചേർന്നു യുദ്ധത്തിനായിറങ്ങണം. ബലാബലത്തെ ഓർക്കാതെ വിവേകത്തെ വെടിഞ്ഞൊരാൾ സാഹസം ചെയ്യുകയാണെങ്കിൽ വീഴ്ച താൻ ഫലമായി വരും. വ്യാസൻ അതു കേട്ടു സഹസ്രാക്ഷൻ ദിക്പാലകരുമൊത്തുടൻ, ബ്രഹ്മാവിൻ പിന്നിലായി ചെന്നു കൈലാസരജതാദ്രിയിൽ. വേദമന്ത്രങ്ങളാൽ വാഴ്ത്തി പ്രസാദിപ്പിച്ചു ശംഭുവെ,
പിന്നെ ചെന്നാൻ വിഷ്ണുഗേഹം മഹേശൻ തൻ്റെ പിന്നിലായി. അദ്ദേവേശൻ തന്നെ വാഴ്ത്തിയോതിനാൻ പോയ കാര്യവും വരദർപ്പം പൂണ്ട ദൈത്യേശങ്കർ നിന്നുള്ള പേടിയും. ദേവന്മാർ തൻ ഭീതി കണ്ടു ചൊന്നാൻ വിഷ്ണുവുമിങ്ങനെ, യുദ്ധം ചെയ്ത ദുർജയനെ നമുക്കു നിഹനിച്ചിടാം. വ്യാസൻ എന്നുറപ്പിച്ചു ഹരിയും വിധിയും ഹരനിന്ദ്രനും വിണ്ണോരും യാത്രയായി തങ്ങൾ തൻ വാഹനങ്ങളിൽ. അന്നത്തിന്മേൽ ബ്രഹ്മദേവൻ ഗരുഡോപരി വിഷ്ണുവും കാളപ്പുറത്തു ഹരനും ഇന്ദ്രൻ വെള്ളാനമേലുമായി. മയിലിന്മേലാറുമുഖൻ യമൻ പോത്തിൻ പുറത്തുമായി സൈന്യസംഭാരവും കൂട്ടി പുറപ്പെട്ടാർ സുരേശ്വരർ. അപ്പോഴേക്കെത്തി മദമേറുന്ന മാഹിഷ സൈന്യവും രണ്ടു സൈന്യങ്ങളും തമ്മിൽ തുടങ്ങീരണമുത്കടം. ഇരുമ്പുലയ്ക്കയും വാളും കുന്തവും മഴുശൂലവും ശരവും ഗദയും വേലും ഇരുമ്പിൻ പാരമുൾത്തടി. വാരിക്കുന്തങ്ങളും ചക്രം ഞെങ്ങോൽ കവണയും തഥാ മറ്റു ഘോരാസ്ത്രങ്ങളും കൊണ്ടടർ ചെയ്താർ പരസ്പരം. ആനപ്പുറത്തു ബലവാൻ ദൈത്യസേനാനി ചിക്ഷുരൻ 5 ബാണങ്ങളെ കൊണ്ടു താടിച്ചു മഖവാവിനെ. പ്രത്യസ്ത്രങ്ങളാൽ ബാണമഞ്ചും മുറിച്ചിന്ദ്രൻ മറുക്ഷണം താടിച്ചാനർദ്ധചന്ദ്രത്താൽ അവൻ തൻ മാറിടത്തിലും. ആനപ്പുറത്തു മൂർച്ഛിച്ചു ദീനനായി വീണു ചിക്ഷുരൻ, ആനതൻ തുമ്പിമേൽ വജ്രം വിട്ടാൻ ശക്രനനന്തരം. വജ്രത്തിനടിയേറ്റാന പടഭേദിച്ചു പാഞ്ഞുപോയി, കണ്ടു കോപിച്ചു മഹിഷൻ വിടാലാഖ്യനോടോതിനാൻ. മഹാബാഹോ മതോന്മത്തൻ ഇന്ദ്രനെപ്പോയി ഹനിക്ക നീ, പാശി തൊട്ടുള്ള അന്യദേവന്മാരെയും കൊന്നുവാക്ഷണം. വ്യാസൻ വിടാലനീ വാക്കുകേട്ടു മത്തേ ഭോപരി വിദ്രുതം കയറിയിട്ടുംബർഗോൻ തൻ്റെ നേർക്കണഞ്ഞാൻ മഹാബലൻ. വിടാലൻ തൻ വരവു കണ്ടരിശം പൂണ്ടു വാസവൻ, സർപ്പോപമം കൂർത്ത ബാണജാലം വർഷിച്ചു തത്ക്ഷണം. കുലച്ചു വില്ലമ്പുകളെ തവ ഖണ്ഡിച്ചു ദാനവൻ, 50 അമ്പുകൾ ഇന്ദ്രന്റെ നേർക്കുവിട്ടാനതിദ്രുതം. കോപിച്ച ബാണമഖിലം ഖണ്ഡിച്ചമരനാഥനും, വിഷപ്പാമ്പിൻ പടിച്ചിറ്റും കൂരമ്പാൽ മൂടി ദൈത്യനെ. ശരമാരികൾ അന്യോന്യം തൂകവേ പാകശാസനൻ, അടിച്ചു ഗദയാൽ ദൈത്യ ഗജതുണ്ഡത്തിലുക്കൊടും. തുമ്പിമേലടി കൊണ്ടപ്പോൾ ചിഹ്നം വിളിയൊടും ഗജം, തിരിഞ്ഞു പാഞ്ഞു പേടിച്ച ദൈത്യപ്പട പിളർന്നുപോയി. പോർക്കളം വിട്ടാന തിരിഞ്ഞോടിയപ്പോൾ അവൻ ക്ഷണാൽ അഴകാണ്ടൊരു തേരേറി സുരരോടേറ്റു പിന്നെയും. വീണ്ടും തേരേറി അടരിലവനെ കണ്ടു വാസവൻ, സർപ്പതുല്യം കൂർത്ത ബാണജാലം തൂകിത്തുടങ്ങിനാൻ. ദൈത്യനും ക്രുദ്ധനായി തൂകി ശരമാരി മഹാബലൻ, ഘോരമായി തീർന്നിതാ യുദ്ധം പരസ്പര ജയേച്ഛയാൽ. ബലമേറും ദൈത്യനോടേറ്റിന്ദ്രനൊട്ടു തളർന്നുപോയി, ജയന്തൻ തന്നെ മുൻനിർത്തി ഒപ്പം ചെയ്തിതുപോരവർ. ജയന്തനു കൊടങ്ങഞ്ചു കൂർത്തമൂർത്ത ശരങ്ങളെ വലിച്ചു വിട്ടാൻ ഗർവേറും ദൈത്യൻ തൻ മാറിടത്തിലായി. അമ്പേറ്റു മോഹിച്ചു വീണു ദൈത്യനത്തേരിലാക്ഷണം, പിന്തിരിച്ചോടിച്ചു രഥം
പോർക്കളം വിട്ടു സൂതനും. വിടാലനേവം മൂർച്ഛിച്ചു പിന്തിരിഞ്ഞു ഗമിക്കവേ മുഴങ്ങി ദുന്ദുഭിധ്വാനം ജയശബ്ദവും ഉജ്ജ്വലം. തുഷ്ടരായി സുരരെല്ലാരും ശചീപതിയെ വാഴ്ത്തിനാർ. പാടി ഗന്ധർവപതികൾ ആടിനാർ അപ്സരസ്സുകൾ. ജയശബ്ദം കേട്ടുപാരം ക്രുദ്ധനായി മഹിഷാസുരൻ. ചൊല്ലിവിട്ടാനുടൻ ശത്രു ഗർവം പോക്കുന്ന താമ്രനെ. വമ്പൻ പടയുമായി താമ്രൻ പോർക്കളത്തിലണഞ്ഞുടൻ. കാർകൊണ്ടലാഴിയിൽ പോലെ തൂകിനാൻ ശരമാരികൾ. വരുണൻ പാശവുമെടുത്താശു പോരിലിറങ്ങിനാൻ. ദണ്ഡുമായി പുറപ്പെട്ടാൻ പോത്തിൻ മുതുകിലന്തകൻ. ബാണവും ഖഡ്ഗവും വേലും മഴുവും മുസലങ്ങളും മറ്റും കൊണ്ടുഗ്രമായി പോരു ചെയ്താർ ദേവാസുരാദികൾ. താടിച്ചു താമ്രനേയമൻ കയ്യിലെ ദണ്ഡുകൊണ്ടുടൻ. കുലുങ്ങിയില്ല രണഭൂവിങ്കലേതും മഹാബലൻ. വിൽവലിച്ചു കുലച്ചാശു തീഷ്ണബാണഗണങ്ങളെ. തൊടുത്തുവിട്ടാനിന്ദ്രാദി സുരർ തന്നേർക്കു താമ്രനും. അണച്ചു കൂർത്തുമൂർത്തുള്ള ദിവ്യബാണങ്ങൾ വിണ്ണവർ. നിൽക്ക നിൽക്കെന്നാർത്തു ദൈത്യൻ മേലും വർഷിച്ചു തക്ഷണം. അമ്പേറ്റു മൂർച്ഛിച്ചു വീണു താമ്രനാരണഭൂമിയിൽ. പേടിച്ച ദൈത്യ സൈന്യത്തിൽ പൊങ്ങി ഹാഹാരവം പരം. 5-ാം അധ്യായം സമാപ്തം. ഓം ശ്രീമാത്രേ നമഃ. ഓം ജയ ജഗദംബികായേ.